മലയാളത്തിന്റെ മഹാനടൻ തിലകനും യൂത്ത് ഐക്കൺ ദുൽഖർ സൽമാനും അഞ്ജലി മേനോനും അൻവർ റഷീദും കൈകോർത്ത ഉസ്താദ് തോട്ടൻ മലയാള മനസ്സിനെ സ്പർശിച്ചുകൊണ്ടായിരുന്നു ജനപ്രിയ ചിത്രമായി മാറിയത്. അഞ്ജലി മേനോന്റെ രചനയിൽ അൻവർ റഷീദ് സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചത് ലിസ്റ്റിൻ സ്റ്റീഫൻ ആയിരുന്നു. തിലകൻ അസുഖബാധിതനായതും അഭിനയം ചുരുക്കിയതുമായ സമയത്താണ് ഉസ്താദ് തോട്ടന്റെ സ്ക്രിപ്റ്റ് വായിക്കുന്നത്. ഇതേസമയം അഞ്ജലി മേനോൻ ചിത്രത്തിന്റെ തിരക്കഥ രചിക്കുന്നത് ഗർഭകാലത്താണ്. അതുകൊണ്ട് തിലകനെ കണ്ട് കഥ പറയാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ സ്ക്രിപ്റ്റ് വായിച്ച ഉടനെ തിലകൻ അഞ്ജലി മേനോനെ ഫോണിൽ വിളിച്ചു, കഥ പറയണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് കേട്ടതും അഞ്ജലി മേനോൻ ഞെട്ടി. കായ്ക്കയായി തിലകന് പകരം മറ്റൊരാളെ സങ്കല്പിക്കാൻ അഞ്ജലി മേനോന് കഴിയില്ലായിരുന്നു. സ്ക്രിപ്റ്റ് വായിച്ചെങ്കിലും എഴുതിയ ആളുടെ മനസ്സിലുള്ള കഥയറിയാൻ വേണ്ടിയാണ് ഞാൻ വിളിക്കുന്നത് എന്നുകൂടി തിലകൻ പറഞ്ഞപ്പോഴാണ് അഞ്ജലി മേനോനെ ശ്വാസം വീഴുന്നത്. അഞ്ജലി ഫോണിലൂടെ കഥ പറഞ്ഞു. കഥ കഴിഞ്ഞതും ഒരു നിമിഷത്തെ നിശബ്ദതയിൽ നിന്നും ഉണർന്നുകൊണ്ട് തിലകൻ അഞ്ജലിയോട് പറഞ്ഞു, അപ്പം സുലൈമാനിയുള്ള മുഹബത്തിലാണ് കഥ കിടക്കുന്നത്. കുട്ടി സ്ക്രിപ്റ്റ് ഭംഗിയായി എഴുതി വെച്ചിട്ടുണ്ട്. കായ്ക്കയെ എനിക്ക് പെരുത്തിഷ്ടമായി, നമുക്ക് ഗംഭീരമാക്കാം. മന്മറഞ്ഞ മഹാനടൻ തിലകന്റെ മഹനീയ വേഷങ്ങളിൽ ഒന്നായിരുന്നു ഉസ്താദ് ഹോട്ടലിലെ കായ്ക്ക. Subscribe for more videos. Thank you.